സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഇന്നലെ ദൈവത്തിൽ നിന്ന് വളർന്നേറുന്ന ഒരു നാമ്പിനെ നാം കണ്ടെങ്കിൽ ഏഷ്യ 4, ഇന്നിതാ ജസ്സയുടെ പേരിൽ നിന്ന് തളിർക്കുന്ന ഒരു നാമ്പിനെയാണ് നാം കാണുന്നത്. ഏഷ്യ 11:1-10. ഇന്നലെ നാം ശ്രദ്ധിച്ചിരുന്നു ഈ നാമ്പ് എങ്ങനെ ദാവീദ് പുത്രനായ രാജാവിനെ സൂചിപ്പിക്കുന്നുവെന്ന്. ഇന്നിതാ പ്രവാചകൻ അത് വ്യക്തമായി പറയുന്നുവെന്ന് മാത്രം. ദാവീദ് ഭവനം തന്നെയാണ് ജസ്സയുടെ ഭവനം. വരാനിരിക്കുന്ന ഒരു രാജാവിനെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത് എന്ന് മാത്രം. ദ വൺ ടു കം. ഇസ്രായേലിന്റെ രാജാക്കന്മാർ സമ്മിശ്രമായ ഒരു അനുഭവമാണ് ചരിത്രഗതിയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അവരുടെ വിളിയും യോഗ്യതകൾക്കുമനുസരിച്ച് ദൈവത്തിന് പ്രത്യുത്തരം കൊടുക്കാതെ ഒരു സമൂഹത്തെയാകെ വലിയ വീഴ്ചയിലേക്ക് അവർ വഴി നടത്തി. രാജാക്കന്മാരെ വാഴിക്കാൻ അനുവദിക്കുന്ന സമയത്ത് കർത്താവ് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ് സാമുവൽ പ്രവാചകൻ വഴിയായി. അതുകൊണ്ട് ഇസ്രായേലിലെ രാജാക്കന്മാരെ കാണുമ്പോൾ വലിയ വൈരുദ്ധ്യമാണ് നാം കണ്ടെത്തുന്നത്. ഈയൊരു വൈരുദ്ധ്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് വരാനിരിക്കുന്ന ഒരു രാജാവിൻ്റെ ആദർശപരമായ ചിന്തകളിലേക്ക് നാം കണ്ണു തുറക്കുന്നത്. ഇന്ന് സുവിശേഷം പറയുന്നത് പോലെ പ്രവാചകന്മാരും പൂർവ്വപിതാക്കന്മാരും നീതിമാന്മാരും കാണാൻ കൊതിച്ച ആ സത്യം. ഈ യഥാർത്ഥ രാജാവ് ദാവീദ് പുത്രൻ മിശിഹ തന്നെയായ യേശുനാഥനാണെന്ന് ഇവിടെ പ്രവചനാത്മകമായി അവതരിപ്പിക്കപ്പെടുകയാണ് ഈ വചന സന്ദർഭത്തിലും ചരിത്രസന്ധിയിലും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു രാജാവിൻ്റെ മഹിമയും ശക്തിയും വർണ്ണിക്കുന്നതിനപ്പുറം ദൈവമെന്ന രാജാവിൻ്റെ ദാനങ്ങളെയും ശക്തിയെയും പ്രവൃത്തിയെയുമാണ് വർണ്ണിക്കുന്നത്. രാജാവ് ദൈവത്തിൻ്റെ സഹകാരിയായിരിക്കുന്നു, ദൈവത്തെ ആവിഷ്കരിക്കുന്നവനായിരിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്കാണ് എപ്പോഴും എപ്പോഴും മുൻതൂക്കം നാം മറക്കരുത്. മിക്ക 5:2-5 സങ്കീർത്തനം 72:2 സമാനമായ ഭാവങ്ങൾ വിടർത്തുന്നുണ്ട്. ഇന്ന് സങ്കീർത്തനം 72 സോളമന് വേണ്ടി എഴുതപ്പെട്ടത്, ഏയ് സലോമോൻ എന്നാണ് അതിൻ്റെ തലക്കെട്ട്. ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ ഒരുപക്ഷെ സോളമനെ കുറിച്ചാണ് അത് എഴുതിയിരിക്കുന്നത് എന്ന ഒറ്റനോട്ടത്തിൽ തോന്നിയേക്കാം. പക്ഷെ അങ്ങനെയല്ല. സോളമൻ പോലും കണ്ടുപഠിക്കേണ്ട വരാനിരിക്കുന്ന ആ രാജാവിനെ കുറിച്ചാണ്. കാരണം തൻ്റെ ജനത്തെ ഭരിക്കാനുള്ള ജ്ഞാനത്തിനും നീതിനിഷ്ഠയ്ക്കും വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച അതിനിപുണനായ ആദർശവാനെന്ന് കരുതപ്പെടുന്ന സോളമൻ പോലും ഒടുക്കം രാജ്യത്വത്തിൻ്റെ പരാജയമായിട്ടാണ് അറിയപ്പെടുന്നത്. എ ഫ്ലോട്ട് മോഡൽ. ഏഷ്യ പറഞ്ഞതുപോലെ ദൈവാത്മാവ്, ദൈവിക ജ്ഞാനം, ദൈവഭയം ഇവ സമ്മേളിക്കുന്നതാണ് ഒരു രാജാവിൻ്റെ അന്തരംഗവും പ്രവൃത്തികളും. ദൈവത്തിൻ്റെ യഥാർത്ഥ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവവുമായി വ്യക്തിബന്ധം സ്ഥാപിക്കുക എന്നതാണ് ഇതിൻ്റെ സാരാംശം. നീതിയിലും സമാധാനത്തിലും അത് നിറഞ്ഞു കവിയുന്നു. ഇന്നലെ സങ്കീർത്തനം 122 അത് സൂചിപ്പിച്ചിരുന്നല്ലോ. കാരണം അത് ദൈവമെന്ന രാജാവിൻ്റെ നിറവുകൾ തന്നെയാണ്. ഈ ധ്യാന വഴിയിൽ ഇതൊക്കെ പറഞ്ഞു തരാൻ നമ്മുടെ ഇടയിൽ രാജാക്കന്മാരില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. നമ്മൾ തന്നെയാണ് രാജാക്കന്മാർ. പുറപ്പാട് 19:6, 1 Petrus 2:19. നമ്മൾ ചവിട്ടുന്ന വഴികളൊക്കെയും രാജവീഥികളാണ്, ഇരിക്കുന്ന ഇടങ്ങളൊക്കെയും സിംഹാസനങ്ങളും, നാം കണ്ടുമുട്ടുന്നവരൊക്കെയും നമ്മുടെ പാലനം ആവശ്യമായിട്ടുള്ളവരും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അജപാലനപരമായൊരു ശാന്തത, അപാസ്റ്ററൽ ട്രാങ്ക്വിലിറ്റി വിവരിക്കുന്ന നിരവധി രംഗങ്ങൾ ഏഷ്യ വരച്ചിടുന്നത്. വിഷസർപ്പവും ഹിംസ്ര ജന്തുക്കളും കുഞ്ഞുകുട്ടികളും കുഞ്ഞാടുകളും ഒരുമിച്ച് മേളിക്കുന്ന വേദികകളെ. ഇന്ന് ലൂക്ക 10:21-29 നാഥൻ തന്റെ പിതാവിനെ സ്തുതിച്ച് പുകഴ്ത്തുകയാണ്. ദൈവിക രഹസ്യങ്ങൾ ശിശുക്കളെ പോലെ എളിയവർക്ക് വെളിപ്പെടുത്തി കൊടുത്തതിന്, ലോകദൃഷ്ടിയിൽ യോഗ്യന്മാരെന്ന് കരുതുന്നവരിൽ നിന്ന് അത് മറച്ചു പിടിച്ചതിന്. സ്തുതിക്കുക എന്നതിന് ഇവിടെ ഉപയോഗിക്കുന്ന പദം എക്സോമോലോഗയോ എന്നാണ്. അതായത് മനപ്പൊരുത്തമുണ്ടാകുക, വാക്പൊരുത്തമുണ്ടാകുക എന്നൊക്കെയാണ് വാച്യാർത്ഥം. യേശുവും പിതാവും തമ്മിലുള്ള പൊരുത്തമാണ് ഈ പ്രഖ്യാപനത്തിൽ വിടരുന്നത്. അതൊരു ദൈവിക ഐക്യം തന്നെയാണ് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നാഥനെന്ന് പറയുന്നത്, പുത്രനെ അറിയുന്നവൻ പിതാവ് മാത്രം, പിതാവിനെ അറിയുന്നവനാകട്ടെ പുത്രൻ മാത്രവും, പിന്നെ പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുവോ അവരും. പിതാവിന്റെ രാജ്യത്തിന്റെ തന്ത്രങ്ങൾ പകർന്നു കിട്ടിയവരാണ് നമ്മൾ പുത്രൻ വഴി. അതിനാൽ നാം പിതാവിനോട് പൊരുത്തപ്പെടുന്നവരാകണം, ദൈവമെന്ന രാജാവിനോട്, പുത്രനെ പോലെ. ഏഷ്യ പറഞ്ഞതുപോലെ ദൈവനീതിയുടെ ആത്മാവും ഭയഭക്തിയുടെ ആത്മാവും വിളങ്ങുന്നത് അവിടെയാണ്.